ലോകകപ്പിൽ അർജന്റീനയ്ക്ക് ഇന്ന് മരണക്കളി. മെക്സിക്കോയുമായാണ് അർജന്റീന ഏറ്റുമുട്ടുന്നത്. ഈ കളിയിൽ വിജയിച്ചില്ലെങ്കിൽ ഖത്തർ ലോകകപ്പിൽ നിന്ന് മെസ്സിയും സംഘവും പുറത്താകും. അതുകൊണ്ട് തന്നെ അർജന്റീനയ്ക്ക് ഏത് വിധേനയും മെക്സിക്കോയെ പരാജയപ്പെടുത്തേണ്ടതുണ്ട്. ഗ്രൂപ്പ് സി ആദ്യ മാച്ചിൽ സൗദി അറേബ്യയിൽ നിന്നേറ്റ അപ്രതീക്ഷിത പ്രഹരം അർജന്റീനയ്ക്ക് നൽകിയത് അത്തരത്തിലൊരു തിരിച്ചടിയായിരുന്നു. നാല് ടീമുകൾ അടങ്ങിയ ഗ്രൂപ്പ് സിയിൽ നിന്ന് നോക്കൌട്ടിലെത്തണമെങ്കിൽ വിജയം അനിവാര്യമാണ്. മെക്സിക്കോയോട് തോൽക്കുകയോ സമനില പാലിക്കുകയോ ചെയ്താൽ മറ്റു ടീമുകളുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും അർജന്റീനയുടെ നോക്കൌട്ട് സാധ്യതകൾ. പോളണ്ടുമായാണ് മൂന്നാം മത്സരം. മെക്സിക്കോയുമായി സമനിലയാണ് എത്തുന്നതെങ്കിൽ നോക്കൌട്ട് സാധ്യതകൾ നിലനിൽക്കുമെങ്കിലും പോളണ്ടിനോട് ഏത് വിധേനയും വിജയിച്ചേ മതിയാകൂ. 36 മാച്ചുകൾ തുടർച്ചയായി ജയിച്ചു വന്ന അർജന്റീനയുടെ പ്രയാണത്തിന് ഖത്തർ ലോകകപ്പിലെ ആദ്യ ഗ്രൂപ്പ് മാച്ചിൽ അട്ടിമറി വിജയം നേടിക്കൊണ്ട് തടയിട്ട സൗദിയുടെ പോരാളികൾ അവരുടെ ആത്മവിശ്വാസത്തിന് കുറച്ചൊന്നുമല്ല ക്ഷതമേൽപ്പിച്ചിരിക്കുന്നത്. ആദ്യ പകുതിയിൽ ലഭിച്ച പെനാൽറ്റി മെസ്സി സൗദി അറേബ്യൻ വലയിൽ കുരുക്കിയപ്പോൾ അത് അർജന്റീനയുടെ തേരോട്ടമാകുമെന്ന് ആരാധകർ കരുതി. പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. രണ്ടാം പകുതി ആരംഭിച്ച് 5 മിനിറ്റിനുള്ളിൽ 2 ഗോളുകൾ അർജന്റീനയുടെ വലയിലെത്തിച്ച് സൗദി തിരിച്ചടിച്ചു. ആ ലീഡ് പിന്നീട് കളിയിൽ ഒരിക്കൽ പോലും മറികടക്കാൻ മെസ്സിക്കും സംഘത്തിനുമായില്ല. സൗദി ഗോൾ പോസ്റ്റിലേക്ക് നിരവധി തവണ ബോളുകൾ ഷൂട്ട് ചെയ്യാൻ അർജന്റീൻ സംഘത്തിനായെങ്കിലും അവയെല്ലാം ഓഫ് സൈഡ് കുരുക്കിൽപ്പെട്ട് പാഴ്വേലയായി മാറുകയായിരുന്നു. പക്ഷേ ഇന്നിറങ്ങുമ്പോൾ അർജന്റീനയുടെ ലക്ഷ്യം കുറച്ചുകൂടി വലുതാണ്. കോച്ച് ലയണൽ സ്കലോണി അതിനായി എന്ത് തന്ത്രമാണ് ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് കോർട്ടിൽ കാണാം. ഓട്ടമെൻഡിയുടെയും റോഡ്രിഗോ ഡിപ്പോളിൻ്റെയും ഏഞ്ചൽ ഡി മരിയയുടെയും ഒക്കെ സാന്നിധ്യമുള്ള ടീമിന് മെക്സിക്കോയുമായുള്ള മാച്ച് വിജയിക്കാനായില്ലെങ്കിൽ അത് നാണക്കേടാകും. ജയിച്ചില്ലെങ്കിൽ 5-ാം ലോകകപ്പ് കളിക്കുന്ന മെസ്സി എന്ന സൂപ്പർ താരത്തിന് ലോകകപ്പ് എന്ന സ്വപ്നം തന്നെ അന്യമാകും. അതുകൊണ്ട് തന്നെ ആരാധകർ പ്രതീക്ഷയിലാണ്. 36 വർഷം മുൻപാണ് അർജന്റീന അവസാനമായി ലോകകപ്പിൽ മുത്തമിട്ടത്. അർജന്റീനയുടെ 36 മാച്ചുകളുടെ അശ്വമേധത്തിന് സൗദി തടയിട്ടത് ഈ ലോകകപ്പിലെ ഗ്രൂപ്പ് മാച്ചിൽ. 36-ൻ്റെ ഈ കുരുക്കിൽ നിന്ന് സ്കലോണിയുടെ കുട്ടികൾ രക്ഷപ്പെടുമോ എന്ന ചോദ്യത്തിന് ലുസൈൽ സ്റ്റേഡിയത്തിൽ ഇന്ന് മറുപടിയുണ്ടാകും.